പനികൂർക്ക ഇലയും കൃഷ്ണ തുളസിയും ഇങ്ങനെയൊന്ന് ഉപയോഗിച്ച് നോക്കൂ. ചുമയ്ക്ക് നല്ല ആശ്വാസം കിട്ടും. 2 ടീസ്പൂൺ കർപ്പൂരവല്ലി ജ്യൂസ്, 1 ടീസ്പൂൺ കൃഷ്ണ തുളസി നീര്, 1 ടീസ്പൂൺ ഇഞ്ചി നീര്, 1 ടീസ്പൂൺ തേന് നന്നായി മിക്സ് ചെയ്യുക. അതിലേക്ക് ഒരു നുള്ള് കുരുമുളക് പൊടി ചേർക്കുക. എല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഒരു ദിവസത്തിൽ 2 പ്രാവശ്യം ഉപയോഗിച്ച് നോക്കൂ. വിട്ടുമാറാത്ത ചുമയ്ക്ക് നല്ല ആശ്വാസം കിട്ടും.